നടൻ ദിലീപിന്റെയും സംഘത്തിന്റെയും അമേരിക്കൻ യാത്രയും മെഗാഷോയും തുടങ്ങും മുമ്പേ വിവാദമായതാണ്. ഈ ഷോയ്ക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് ദിലീപിന്റെ നിത്യശത്രുവായ മുതിർന്ന മാധ്യമപ്രവർത്തകൻ പല്ലിശ്ശേരിയാണ്. ഇദ്ദേഹം പ്രശസ്ത വാരിയിൽ തന്റെ കോളത്തിലൂടെ ദിലീപിനെ പൊളിച്ചടക്കുന്നത് പതിവാണ്. കാവ്യമാധവൻ പോലും കൂടെ ചെല്ലാൻ ആദ്യം വിസമ്മതിച്ചു എന്നും മെഗാഷോയ്ക്ക് പിന്നിൽ ഉദ്ദേശം മറ്റൊന്നായിരുന്നുവെന്നും അപവാദങ്ങൾ വന്നിരുന്നു. പക്ഷേ ദിലീപ് മലയാളത്തിന്റെ ജനപ്രിയ നായകനായും ഭാഗ്യതാരമായുമൊക്കെ അറിയപ്പെടുന്ന നടനാണ്. ഏത് പ്രതിസന്ധിയെയും തനിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള കഴിവുമുണ്ട്. ദിലീപിനെ കൂടാതെ ഭാര്യ കാവ്യമാധവൻ, നാദശ്ര, രമേഷ് പിഷാരടി, നമിത പ്രമോദുമൊക്കെ അണിനിന്നിരുന്ന അമേരിക്കൻ ഷോ എല്ലാ പ്രവചനങ്ങളെയും കാറ്റിൽ പരത്തി വൻ വിജയമായി മാറുകയായിരുന്നു. ഇതോടെ വിവാദങ്ങളും കെട്ടടങ്ങി എന്ന് കരുതിയതാണ്. പക്ഷേ ഇപ്പോഴിതാ അമേരിക്കൻ ഷോയിൽ ദിലീപിനും സംഘത്തിനുമൊപ്പം ഉണ്ടായിരുന്ന പ്രശസ്ത നടി നമിത പ്രമോദ് ഞെട്ടിപ്പിക്കുന്ന ചില വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നു. പലരുടെയും തനിക്കുണം മനസ്സിലായി എന്ന് തുറന്നു പിടിച്ച് നമിത ചില ഞരമ്പന്മാരുടെയും ആക്രാന്തങ്ങളുടെയും മുഖംമൂടി വലിച്ചു കീറി. അമേരിക്കൻ ഷോയ്ക്ക് പോയത് മറ്റേ പണിക്കാണ് എന്ന് ഷോ നടക്കുന്ന സമയത്ത് ചില അമേരിക്കൻ മലയാളികൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത് ആ സമയത്ത് വൈറലായിരുന്നു. ഇത്തരം ആരോപണങ്ങൾ സിനിമയിൽ സജീവമാണ് എന്ന് പറഞ്ഞ് അവഗണിച്ചെങ്കിലും നമിത പ്രമോദിനെ പോലെ മികച്ച കരിയർ റെക്കോർഡുള്ള താരത്തിൽ നിന്നും ഇത്തരത്തിൽ ദുസൂചനകൾ വരുമ്പോൾ സംഗതി സത്യമാണ് എന്ന് വിശ്വസിക്കേണ്ടി വരും. നമിതയ്ക്ക് വ്യക്തിപരമായി പോലും ഇത്തരം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നത്രേ. ആരൊക്കെയാണ് ഈ ഞരമ്പന്മാർ എന്നാണ് സോഷ്യൽ മീഡിയയിൽ സംസാരം. ഇപ്പോൾ വെളിപ്പെടുത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നമിത പ്രമോദ് കടക്കുമ്പോൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ സംഗതി ഒതുക്കി തീർത്തിരിക്കുകയാണ് എന്നും കേൾക്കുന്നു. എന്തുതന്നെയായാലും നമിതയ്ക്ക് നേരെ ഞരമ്പൻ സ്വഭാവമായി വന്നത് ആരാണ് എന്നതാണ് ഇപ്പോൾ ആകെ കുഴഞ്ഞുമറിഞ്ഞ സാഹചര്യത്തിൽ ദിലീപിനുള്ളത്. ഈ സാഹചര്യത്തിൽ നമിതയുടെ വെളിപ്പെടുത്തൽ വരുന്നു കഴിഞ്ഞാൽ അമേരിക്കൻ ഷോ നടന്നിരുന്നത് സെക്സ് ഷോ ആണ് എന്ന് തെളിയും. ദിലീപ് അമേരിക്കൻ ഷോ നടത്തിയിരുന്നത് ഇത്തരം പ്രവൃത്തിക്കാണോ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.